നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും മഞ്ഞളും മുളക് പൊടിയും തേച്ച് ഒരു അരമണിക്കൂർ നേരം പിടിപ്പിച്ച് വെച്ചതാണത്. അതിനുശേഷം ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ വേണ്ട മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവ, പട്ട, ജീരകം, ഏലക്ക, ഗ്രാമ്പൂ, ചെറിയ ജീരകം എന്നിവയാണ് എടുക്കുന്നത്. ചട്ടി ചൂടായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ആദ്യം ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയുടെ പച്ചമുളക് മാറിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വലിയ ഉള്ളി, ഒരു 3 വലിയ ഉള്ളിയാണുള്ളത്, നന്നായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് വലിയ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഉള്ളി വേഗം വാടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് 4 തക്കാളി മിക്സിയിൽ ജാറിൽ അടിച്ചെടുത്താണ് ചേർക്കുന്നത്. നന്നായി വഴന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്, അതായത് ഉലുവ, ജീരകം, അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് പൊടിച്ചതാണത്. അതായത് 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ തിക്കായിട്ടൊരു ഗ്രേവി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി കുറച്ചൊരു ഗ്രേവി ആവശ്യം തോന്നുകയാണെങ്കിൽ ഒരു മുറി തേങ്ങയുടെ പാലിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അവസാനമായിട്ട് ഇതിനകത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അല്പം മതി. നമുക്കതിന് അധികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് പച്ചമുളകിൻ്റെ എരിവാണ്. മുളക് പൊടി 1 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി ഇതിൽ എരിവ് വരുന്നത് പച്ചമുളകും കുരുമുളക് പൊടിയും ആണ്. നമ്മൾ കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഒരു അടിപൊളി ഡിഷാണിത്. അപ്പം ഓക്കെ, ബൈ ബൈ.